സിദ്ദീസ് മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്ന് എടുത്തിട്ടുള്ള ശീതകാലം എന്ന കാവ്യഭാഗമാണ്. ചെറുശ്ശേരിയെക്കുറിച്ചും കൃഷ്ണഗാഥയെക്കുറിച്ചും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ചെറിയ ക്ലാസ്സുകളിൽ കൃഷ്ണഗാഥയിൽ നിന്നുള്ള പല ഭാഗങ്ങളും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. കൃഷ്ണൻ്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥയാണ് കൃഷ്ണഗാഥയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഗാഥ എന്നാൽ പാട്ടെന്നാണ് അർത്ഥം. കൃഷ്ണഗാഥയ്ക്ക് കൃഷ്ണപാട്ട് എന്നും അർത്ഥമുണ്ട്. ഈ കാവ്യഭാഗത്തിലെ അമ്പാടിയിലെ മനോഹരമായ ഒരു മഞ്ഞുകാല വർണ്ണനയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ചെറുശ്ശേരി 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു പ്രാചീന കവിയാണ് ചെറുശ്ശേരി. പ്രാചീനമെന്നാൽ പഴയത്. ചെറുശ്ശേരിയെ നമ്മൾക്ക് പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടുത്താം. കവിത്രയം എന്നാൽ മൂന്ന് കവികൾ ചേർന്ന ഒരു ഗ്രൂപ്പാണ്. അതിൽ ആരൊക്കെയുണ്ടെന്ന് നോക്കാം. ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. അതായത് 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ചെറുശ്ശേരി, 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന എഴുത്തച്ഛൻ, 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കുഞ്ചൻ നമ്പ്യാർ. അത് ചെറുശ്ശേരി കൃഷ്ണഗാഥയുടെ കർത്താവാണ്. എഴുത്തച്ഛനെ മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്നു. അതുപോലെ കുഞ്ചൻ നമ്പ്യാർ ജനകീയ കവിയാണ്. അതുപോലെ തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവുമാണ്. ഇപ്പോൾ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയാണിത്. കൃഷ്ണഗാഥയിൽ നിന്ന് എടുത്തിട്ടുള്ള ശീതകാലം എന്ന കാവ്യഭാഗം നമുക്ക് നോക്കാം. അമ്പാടിയിലെ മനോഹരമായ ഒരു മഞ്ഞുകാല വർണ്ണന. ഈ ഓരോ വരികളിലും കവി വാക്കുകളിലൂടെ ചിത്രം വരച്ചിരിക്കുകയാണ്. മഞ്ഞുകാലത്തിൻ്റെ മനോഹരമായ ഒരു ചിത്രമാണ് നമുക്ക് ഈ വരികളിലൂടെ ലഭിക്കുന്നത്. ഈ കവിതാഭാഗം നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ചൊൽക്കൊണ്ടു നിന്നൊരു നൽക്കാലമായുള്ളൊരക്കാലമങ്ങനെ പോയി തായി, ശീതം തഴച്ചൊരു ഹേമന്തകാലവും ആ മന്ദം പോനിങ്ങു വന്നുതപ്പോൾ, പാലാഴിത്തൂ വെള്ളം തൂകുന്ന പോലെ നൽ പ്രാലേയം തൂകിത്തുടങ്ങിതെങ്ങും, ചണ്ടനായുള്ളൊരു പങ്കജനാഥൻ തൻ മണ്ഡലം മങ്ങിച്ചമഞ്ഞുകൂടി, കെൽപ്പില്ലയാതോർക്കും ഒപ്പുണ്ടായ്മേവുകിൽ കെൽപ്പരെ വെന്നിടാമെന്നേയുള്ളൂ, വാരുറ്റ കാന്തി കലർന്നൊരു വാരിജം ഓരോന്നേ മങ്ങി മയങ്ങിതപ്പോൾ, കാന്തനു കാന്തി കുറഞ്ഞതു കാണുമ്പോൾ കാന്തമാർ കാന്തിയും മങ്ങുമല്ലോ. ഈ വരികളുടെ ആശയം നമുക്കൊന്ന് നോക്കാം. ചൊൽക്കൊണ്ടു നിന്നൊരു നൽക്കാലമായുള്ളൊരക്കാലം അങ്ങനെ പോയതായി, ശീതം തഴച്ചൊരു ഹേമന്തകാലവും ആമന്തം പോന്നിഞ്ഞു വന്നതപ്പോൾ. ചൊൽക്കൊണ്ട, പേര് കേട്ട നല്ല കാലമായുള്ള ആ ഒരു കാലം അങ്ങനെ പോയി കഴിഞ്ഞു. ശീതം തഴച്ച വർദ്ധിച്ച തണുപ്പുള്ള മഞ്ഞുകാലം പതുക്കെ പതുക്കെ അമ്പാടിയിൽ എത്തിച്ചേർന്നു. പാലാഴി, ഈ മഞ്ഞിനെയാണ് കവി വർണ്ണിക്കുന്നത്. പാലാഴിത്തൂവെള്ളം, കവി സങ്കല്പത്തിൽ പാലാഴി എന്ന് പറഞ്ഞാൽ പാൽക്കടലാണ്. പാലാഴിയിലെ നല്ല വെണ്മയുള്ള വെള്ളം തൂകുന്നത് പോലെ പ്രാലേയം, മഞ്ഞുകണങ്ങൾ എല്ലായിടത്തും തൂകി തുടങ്ങി. അതോ ചണ്ടനായുള്ള, ചണ്ടനെന്നാൽ ശക്തൻ, ശക്തനായ പങ്കജനാഥൻ്റെ, സൂര്യൻ്റെ മണ്ഡലം, സൂര്യമണ്ഡലം, ആകാശം മുഴുവൻ മഞ്ഞിനാൽ മൂടപ്പെട്ടു. സൂര്യമണ്ഡലം ആകെ, സൂര്യനാകെ മങ്ങി മയങ്ങി കാണപ്പെട്ടു. അതിന് കവി എന്താ പറയുന്നത് നോക്കിയേ. കെൽപ്പില്ല യാതോർക്കും ഒപ്പുണ്ടായ് മേവുകിൽ കെൽപ്പരേവെന്നിടാമെന്നേയുള്ളൂ. നമുക്കെല്ലാം അറിയാം, സൂര്യൻ വളരെ ഉഗ്രമായ രശ്മികളുള്ളതാണ് സൂര്യദേവൻ. ഈ സൂര്യദേവനെ നിസ്സാരന്മാരായ മഞ്ഞുകണങ്ങൾക്ക് മറയ്ക്കാൻ കഴിഞ്ഞു അല്ലേ. അതിനാ കവി എന്താണ് പറയുന്നത്, കെൽപ്പില്ലായാതോർക്ക്, അശക്തരായ ആളുകൾക്ക് ശക്തരായ ആളുകൾ ഒപ്പം ഉണ്ടാവുകയാണെങ്കിൽ ഏത് കാര്യത്തിനെയും നേരിടാൻ സാധിക്കും. അതായത് സൂര്യന് മുമ്പിൽ മഞ്ഞുകണങ്ങൾ നിസ്സാരന്മാരാണ്. ഒരു സൂര്യരശ്മി മതി ഈ മഞ്ഞുകണങ്ങളെ ഉരുക്കിക്കളയാൻ. പക്ഷേ അവരെല്ലാവരും ഒന്നിച്ചു നിന്നപ്പോൾ അതിശക്തനായ സൂര്യനെ പോലും മറയ്ക്കാൻ കഴിഞ്ഞു. അതുപോലെയോ, വാരുറ്റ കാന്തി കലർന്നൊരു വാരിജം ഓരോന്നേ മങ്ങി മയങ്ങിയപ്പോൾ. താമരകൾ, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, സൂര്യൻ നന്നായി ഉദിക്കുമ്പോൾ മാത്രമേ എന്ത് വിടരാറുള്ളൂ, താമര വിടരാറുള്ളൂ. പക്ഷേ അന്ന് നന്നായിട്ട് മഞ്ഞ് തടസ്സപ്പെടുത്തിയത് കാരണം സൂര്യന് നന്നായി ഉദിക്കാൻ കഴിഞ്ഞില്ല, താമര വിടർന്നതും ഇല്ല. അതിനെന്താണ് കവി പറയുന്നത്, കാന്തന് കാന്തി കുറഞ്ഞത് കാണുമ്പോൾ കാന്തമാർ കാന്തിയും മങ്ങുമല്ലോ. കാന്തൻ ഭർത്താവ്, കാന്തി ശോഭ, കാന്തമാർ ഭാര്യ,
അതായത് കവി സങ്കല്പം അനുസരിച്ച് താമര സൂര്യൻ്റെ ഭാര്യയാണ്. അതായത് അന്ന് സൂര്യനെ കാണുമ്പോൾ മാത്രമേ താമര വിടരാറുള്ളൂ. അന്ന് സൂര്യൻ നന്നായി പ്രകാശിക്കാത്തത് കൊണ്ട് താമര വിടർന്നതും ഇല്ല. അതായത് ഭർത്താവിൻ്റെ കാന്തി കുറഞ്ഞത് കാണുമ്പോൾ ഭാര്യയുടെ സൗന്ദര്യവും കുറയും. ഇനി ഇതിലെ പുതിയ പദങ്ങളുടെ അർത്ഥം നമുക്കൊന്ന് പരിചയപ്പെടാം. ശീതം, തണുപ്പ്, തഴച്ച, വർദ്ധിച്ച, ഹേമന്തകാലം, മഞ്ഞുകാലം, ആമന്ദം, പതുക്കെ പതുക്കെ, പ്രാലേയം, മഞ്ഞ്. പങ്കജനാഥൻ, സൂര്യൻ, പങ്കജം, താമര, കെൽപ്പ്, ശക്തി, കാന്തി, ശോഭ, വാരിജം, താമര, കാന്തൻ, ഭർത്താവ്, കാന്ത, ഭാര്യ. അതായത് ഇത്രയും വരികളുടെ ഈ വാക്കുകളുടെ അർത്ഥം പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ കാവ്യഭാഗം നന്നായിട്ട് ഒന്നുകൂടെ മനസ്സിലാവും. അപ്പോൾ ഇതിനോടൊപ്പം ഒരു പഠന പ്രവർത്തനം തരികയാണ്. കാവ്യഭാഗത്തിന് വ്യത്യസ്ത ഈണം കണ്ടെത്തുക, പുതിയ പദങ്ങൾ കണ്ടെത്തുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.